വെൽക്കം ടു തനസ് കുക്കിംഗ് വേൾഡ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡെസേർട്ടായിട്ടാണ്, മാംഗോ ഡെസേർട്ടാണ്. അത് മാംഗോൻ്റെ കൂടെ സാഗോ, സാഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൗരരി, ചൗരരി വെച്ചിട്ടുള്ള ഒരു ഡെസേർട്ടാണെന്ന് ഞാൻ ട്രൈ ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇതിലേക്ക് പോകുന്ന മുമ്പ് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള എൻ്റെ വീഡിയോയിൽ കാണുന്നതിനായിട്ട് ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്യണം, എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ ഈ വീഡിയോയിലും ഞാൻ രണ്ട് ഫോട്ടോസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ എൻ്റെ ഡിഷസ് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഫോട്ടോസ് അയച്ച് തന്നെ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ നല്ല സ്വീറ്റ് എല്ലാം ഒരു ഡെസേർട്ട് കാണാം. ഇൻഗ്രീഡിയൻസ് നോക്കാം. ആദ്യം തന്നെ വേണ്ടത് 1/2 ലിറ്റർ പാല്, പിന്നെ കുറച്ച് മാങ്ങ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ മാംഗോ പ്യൂരി, അത് 2.5 കപ്പ് മാംഗോ പ്യൂരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പ്യൂരി മേടിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾ, ഞാനിപ്പോൾ മാങ്ങ മേടിച്ചിട്ട് കട്ട് ചെയ്തിട്ടുള്ള മാങ്ങ മേടിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ അടിച്ച് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമാണ് സാഗോ. സാഗോ ഞാൻ എടുത്തിട്ടുള്ളത് 1 കപ്പ് സാഗോ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കസ്കസാണ്, കസ്കസ് ഞാൻ എടുത്തിട്ടുള്ളത് 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത്ര എടുക്കണം എന്നില്ല കേട്ടോ, ഞാൻ പിന്നെ വേറൊരു ഷേക്കും കൂടെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും കൂടി ആയിട്ട് ഞാൻ ഒന്നിച്ചിട്ട് വെച്ചതാണ്. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂണൊക്കെ മതി കസ്കസ്. പിന്നെ വേണ്ടതാണ് കസ്റ്റാർഡ് പൗഡർ. കസ്റ്റാർഡ് പൗഡർ ഞാൻ എടുത്തിട്ടുള്ള 1.5 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര, പഞ്ചസാര 1/2 കപ്പ് പഞ്ചസാര. ഇത്രയും സാധനങ്ങൾ മതി. പാല് ഒന്ന് തിളപ്പിച്ചെടുക്കണം, അത് നല്ലതുപോലെ കുറുകി വരുന്ന ഒരു ടൈം ആകുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാരയും കസ്റ്റാർഡ് പൗഡർ ഇടാം. അപ്പം നമുക്ക് ആദ്യം പാല് വയ്ക്കാം. പാല് ഞാൻ ദേ സ്റ്റവ് കത്തിച്ചിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ കുറുകി വരണം, അതായത് ഇപ്പം ഞാനിത് 1/2 ലിറ്ററാണ് എടുത്തിട്ടുള്ളത്. ഈ 1/2 ലിറ്റർ തന്നെ നമ്മളത് അങ്ങനെ തന്നെ പൂർണ്ണമായിട്ട് എടുക്കാൻ പാടില്ല, കാരണം അതപ്പോൾ വളരെ ലൂസായി വരും. അപ്പം അതിനാണ് നമ്മൾ നല്ലപോലെ ഒരു തിക്ക് കൺസിസ്റ്റൻസി ചെറിയ രീതിയിൽ വേണം, ഒരുപാട് തിക്ക് കൺസിസ്റ്റൻസി ഇല്ല. അപ്പം അതിന് ചെറുതായിട്ടൊന്ന് ഇതിങ്ങനെ ഒന്ന് കുറുകി വരണം. അപ്പം ആദ്യം തന്നെ എന്ത് ചെയ്യണം, ആദ്യം ഇതുമൊന്ന് തളച്ചിട്ട് നല്ലതുപോലെ കുറുകി വരണ രൂപമാകുമ്പോൾ നമ്മൾക്ക് എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാരയും കസ്റ്റാർഡ് പൗഡർ ഇടും. അപ്പം ആ പാലൊന്ന് തിളക്കട്ടെ. നമ്മുടെ പാല് നല്ലതുപോലെ തിളച്ചു വന്നു. ഇനി നമ്മൾ കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് ഒന്നങ്ങ് കുറുകി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം അതേ കണ്ട പാല് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് സിമ്മിലിടാം. ഈ സിമ്മിലിടുന്ന സമയം നമുക്ക് അതൊന്ന് കുറുകുന്ന സമയം കൊണ്ട് നമ്മുടെ സാഗോ, സാഗോ എന്ന് പറഞ്ഞാൽ അത് മനസ്സിലായില്ല, അതായത് നമ്മുടെ സേമിയ പായസത്തിലൊക്കെ നമ്മളിടുന്ന ഈ ബോള്, ഇതെല്ലാ കടകളിലും എല്ലാ മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ, മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റുകൾ എവിടെ കിട്ടും, എല്ലാ ഈ സ്റ്റേഷനറി കടകളിലൊക്കെ കിട്ടുന്നതാണ്. അപ്പം നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഇത് അപ്പോഴേക്കും കുറുകി വരും. അപ്പം നമുക്കിത് വേവിക്കാം. ഞാനിപ്പോൾ ഇതേ 1 കപ്പ് വെള്ളം ഞാൻ തിളക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സാഗോ ബോൾസ് നമുക്ക് ഇതിലേക്ക് ഇടാം. നമ്മുടെ വെള്ളം തിളച്ചു, അപ്പം നമുക്കിതിലേക്ക് സാഗോ ബോൾസ് നമുക്ക് ഇടാം. എന്നിട്ട് നല്ലതുപോലെ അതൊന്ന് തിളക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇത് ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ തിളക്കട്ടെ, അപ്പോഴേ അത് വേവുള്ളൂ കേട്ടോ. നമ്മുടെ പാല് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 1/2 കപ്പ് പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ഇടാം. എന്നിട്ട് പഞ്ചസാര അലിഞ്ഞതിന് ശേഷം മാത്രം കസ്റ്റാർഡ് പൗഡർ ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാര ഒന്ന് അലിയട്ടെ. ഇപ്പോഴും സിമ്മിൽ തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. പാല് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ നമുക്ക് ഇടാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. കസ്റ്റാർഡ് പൗഡർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം സിമ്മിലിട്ടിട്ട് ആക്കണ്ട. ഏകദേശം 1-2 മിനിറ്റും കൂടെ ആ പൗഡറും ആ പാലിലൊന്ന് മിക്സായി കുറുകി വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതും ഒന്ന് മിക്സാവട്ടെ കേട്ടോ. കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടും നമ്മുടെ പാല് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. വളരെ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല, ചെറിയ രീതിയിൽ. ഇപ്പം നമ്മൾ ഒഴിച്ച് പാലിൻ്റെ അളവെന്തെങ്കിലും കണ്ട കുറഞ്ഞത് വേണ്ട. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം മാത്രം മാംഗോ പ്യൂരി ആയിട്ട് നമുക്കിത് അടിക്കാൻ പറ്റും. അപ്പം നമുക്കിത് തണുക്കാൻ വെക്കാം. അപ്പം നമ്മുടെ സാഗോ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് അരിച്ച് മാറ്റി വെക്കാം. നമ്മൾ അരിച്ച് മാറ്റി കഴിഞ്ഞാൽ അതൊരു അരിപ്പയിലേക്ക്, നമ്മൾ ഈ ചൂടുവെള്ളം അങ്ങനെ തന്നെ അരിപ്പയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ അരിപ്പയ്ക്ക് മേലെ നമ്മൾ കുറച്ച് തണുത്ത വെള്ളം നമ്മൾ അതിൽ ഒഴിക്കണം. എങ്കിൽ മാത്രമേ ഇതേപോലെ നമുക്കിത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ വിട്ട് വിട്ട് ഓരോ ബോൾസും കിടക്കുള്ളൂ. ആ ചൂടോടുകൂടി ഒഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വാലാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ പരസ്പരം ഇടും. അപ്പോൾ അരിച്ചിട്ട് നമ്മൾ അത് ഒഴിച്ച വശം തന്നെ തണുത്ത വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഓരോ ബോൾസും പരസ്പരം ഇങ്ങനെ ഒട്ടാണ്ട് ഇങ്ങനെ കിട്ടും. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മുടെ പാല് നല്ലപോലെ
തിക്ക് ചെറിയ രീതിയിൽ ഒരു മീഡിയം തിക്കൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ലപോലെ ചൂടാറി. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാം, ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഈ പ്യൂരിയും പാലും കൂടെ നമുക്ക് ഇട്ടിട്ട് അടിക്കാം. ഞാൻ മിക്സിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. രണ്ടും കൂടി നല്ലപോലെ നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ട് വരാം. ഇതാ ഞാന് നല്ലപോലെ പേസ്റ്റ് പോലെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മള് കണ്ടോ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതില് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു പാറ്റേണിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ജെലാറ്റിനോട് ആഡ് ചെയ്ത് ശരിക്കും നല്ല പുഡിംഗ് പോലെ നല്ല ഇതൊരു എന്താ പറയാ കട്ട് ചെയ്തിട്ട് എടുക്കുക. ആ ഒരു പാകം കുറച്ച് നേരം ഫ്രീസ് ചെയ്താ, പക്ഷെ ഇപ്പൊ അത് വേണ്ട. നമ്മൾ നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയി. നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഐറ്റംസ് ബാലൻസ് കൊണ്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം. ഞാൻ വലിയൊരു നല്ല കുഴിവട്ടുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ അരച്ചത് നമുക്ക് ഒഴിക്കാം. ഞാന് ഇതിലേക്ക് ആഡ് ചെയ്തു. നമ്മുടെ ഫസ്റ്റ് നമ്മുടെ സാഗോ നമുക്ക് ഇതിലേക്ക് ഇടാം. അതിൻ്റെ ഒപ്പം തന്നെ എടുത്തു വെച്ചിട്ടുള്ള കസ്കസ് ഞാൻ പറയുന്നു ഓരോരുത്തരുടെയും ഇതാണ് കേട്ടോ, അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് മതി. പക്ഷെ എന്നാൽ കസ്കസ് വേണം. ഒന്നര ടേബിൾ സ്പൂണോളം നമുക്ക് ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇത് വേറൊരു കാര്യത്തിനുണ്ടായതാണ് ഇത്ര അധികം ഞാൻ ഇട്ടത്. ഞാനിപ്പോൾ ഇതിലേക്കൊരു 2.5 സ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നല്ല പോലെ ഇത് മിക്സ് ചെയ്യണം. സാഗോയും കസ്കസും ഈ മാംഗോൻ്റെ ഈ മിക്സായിട്ട് നല്ലപോലെ മിക്സ് ആയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് കുറച്ച് മാംഗോ പീസ് ഇടാം. ഇപ്പം അതേ നല്ലപോലെ അത് മിക്സായി. ഇത് ഈ എന്താ പറയുക, നമുക്ക് കസ്കസ് ആയിരിക്കും വ്യൂസിൽ കസ്കസ് ആയിരിക്കും കാണുന്നത്, സാഗോ ആണില്ല. പക്ഷെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മാംഗോ പീസസ് ഇടാം. ഇതും ഓപ്ഷനിലാണ്, താല്പര്യം ഇല്ലെങ്കിൽ വേണ്ട. അപ്പം അങ്ങനെ മാംഗോ കടിക്കാൻ കിട്ടുന്നത് എനിക്കിഷ്ടമല്ല, താല്പര്യം ഇല്ലെങ്കിൽ വേണ്ട, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. പക്ഷെ ഇതൊരു രസമാണ്. ശരി, ചിലവരെങ്ങനെയാ വെച്ചാൽ ഈ പാല് നന്നായി കുറുകി വറ്റിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് കാച്ചിയെടുക്കും. കാച്ചിയെടുത്ത് കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ ശരിക്കും ഷേക്ക് പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ചെറുതായിട്ടൊരു തിക്ക് കൺസിസ്റ്റൻസി വന്നാലാണ് അതിനൊരു ടേസ്റ്റ് വരുന്നത്. ഇപ്പൊ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് കുറച്ച് നേരം തണുക്കാൻ വയ്ക്കാം. എന്നിട്ടാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പം നമുക്ക് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റോളം ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ്. എന്നിട്ട് തണുത്ത് കഴിഞ്ഞാൽ ഇവനങ്ങ് എടുക്കാം. അപ്പം നമുക്ക് തണുപ്പിച്ചിട്ട് കാണാം. ഇതാ നമ്മുടെ ഐറ്റം നല്ല പോലെ തണുത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ ഡെസേർട്ട് ഞാൻ പരത്തുവാണ് ഇതിലേക്ക്. നമ്മുടെ ഡെസേർട്ട് കണ്ടോ, നല്ല തണുത്ത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആയി. അപ്പൊ ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് സെർവ് ചെയ്യാം. കുറച്ച് ഈശായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ ഇനിയും മാംഗോൻ്റെ പീസ് ഇടണം താല്പര്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതിനും ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു മീഡിയം നിറച്ചു, ഒക്കെ വരെ ആക്കുന്നില്ല. എന്നിട്ട് ഇതിലേക്ക് ഒരു ലേശം കസ്കസ്, ജസ്റ്റ് ഒരു ഡെക്കറേഷന്, അതേപോലെ കുറച്ച് മാംഗോ പീസ്, ഫൈനലി കുറച്ച് ബദാം സ്ലൈസ് ചെയ്തതാണിത്. ഇതൊക്കെ താല്പര്യം, ബദാം ഇടണമെന്ന് ഒരു നിർബന്ധവുമില്ല. വേണമെങ്കിൽ ബദാം ഇടാം, പിസ്ത ഇടാം, കാഷ്യൂനട്ട് ഇടാം, എന്താണ് ഇഷ്ടം നിങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നിങ്ങൾക്ക് ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിനി മറ്റു ക്ലാസ്സിലേക്ക് കൊണ്ട് സെർവ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ മാംഗോ ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട്. അതൊരു വെറൈറ്റി സാഗും കസ്കസും മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ടാറ്റാ.